ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വെൽക്കം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്കൂട്ടറിൻ്റെ ഗിയർ ഓയിൽ മാറുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ സുസുക്കി ബർഗ്മാൻ സ്ട്രീറ്റ് 125 സ്കൂട്ടറിന് 50 ml ഗിയർ ഓയിലാണ് വേണ്ടത്. നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ചില വണ്ടികൾക്ക് 120 ml ആണ് വേണ്ടത്. അതുപോലെ തന്നെ ഈ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗിയർ ബോക്സ് സ്കൂട്ടറിന് ഉണ്ടെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. പലരും പോയിട്ട് എഞ്ചിൻ ഓയിൽ മാറുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ ഓരോ രണ്ടാമത്തെ തവണ എഞ്ചിൻ ഓയിൽ മാറുന്ന കൂട്ടത്തിൽ നമ്മൾ ഗിയർ ഓയിലും കൂടെ മാറേണ്ടതുണ്ട്. ചിലപ്പോൾ ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവർ മാറിയില്ല, അല്ലെങ്കിൽ നമ്മൾ തനിയാണെങ്കിലും പലർക്കും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മാറുന്നത് നമുക്ക് നോക്കാം. മാറുന്നതിന് മുമ്പ് വണ്ടി ഒന്ന് സെൻറ്റർ സ്റ്റാൻഡിൽ വെച്ച് ഒന്ന് ചെറുതായിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് ഇങ്ങനെ ടയർ കറങ്ങുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കുക. സോ രാവിലെയൊക്കെ ആണെങ്കിൽ ആ ഗിയർ ഓയിൽ ഒന്നുകൂടെ ഒന്ന് അതിനകത്ത് കിടന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ലൂസായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തിലൊരു 12 mm 2 നട്ടാണ് ലൂസ് ചെയ്യാനുള്ളത്. സോ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പാനർ നമുക്ക് വേണം. പിന്നെ ഇങ്ങനെ താഴത്തെ നട്ട് നമ്മൾ ലൂസ് ചെയ്തിട്ട് അത് എളുപ്പം തന്നെ പിന്നെ ലൂസായി കഴിഞ്ഞാൽ പിന്നെ എളുപ്പം കൈ കൊണ്ട് നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ ഇതാണ് ഡ്രെയിൻ നട്ട്. ഇതിലൂടെയാണ് നമുക്ക് ഗിയർ ഓയിൽ പഴയത് ഡ്രെയിൻ ചെയ്ത് കളയേണ്ടത്. ഇപ്പോൾ ഇത് സിന്തറ്റിക് ഗിയർ ഓയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഏതാണ്ട് ഒരു 8000 കിലോമീറ്റർ ആയിട്ടുണ്ട്. പക്ഷെ നല്ല ഓയിലായതുകൊണ്ട് കുഴപ്പമൊന്നും കാണുന്നില്ല. എങ്കിലും നമ്മൾ ആ ഒരു കിലോമീറ്റർ ആകുമ്പോൾ ഇത് മാറേണ്ടതുണ്ട്. അപ്പോൾ സൈഡ് സ്റ്റാൻഡിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഓയിലൊന്ന് നമുക്ക് ഡ്രെയിനായിട്ട് കിട്ടും. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വലിച്ചു മുറുക്കി ടൈറ്റ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യുക, അത്രമാത്രം. ഒരുപാട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അവിടെ പൊട്ടിപ്പോകാനോ അല്ലെങ്കിൽ അതിൻ്റെ ത്രെഡൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ 75W85 എന്ന് പറഞ്ഞ ഗ്രേഡിലുള്ളൊരു ഓയിലാണ് ഒഴിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കാറിന് വരുന്നൊരു ഗിയർ ഓയിലാണ്. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് ഞാനിത് ഒഴിക്കുന്നത്. അല്ല എങ്കിൽ നമ്മൾ 80W90 ഗിയർ ഓയിൽ അല്ലെങ്കിൽ 75W90 ഗിയർ ഓയിൽ നമുക്ക് പെട്രോൾ സ്റ്റേഷനുകളിലും സ്പെയർ പാർട്സ് കടകളിലൊക്കെ അവൈലബിൾ ആണ്. 500 ml അല്ലെങ്കിൽ 1 ലിറ്ററൊക്കെ ഓയിൽ കിട്ടും. അപ്പോൾ മോട്ടോറിൻ്റെയൊക്കെ സെമി സിന്തറ്റിക് ഗിയർ ഓയിൽ 80W90 നമുക്ക് EP 80W90 എന്ന് പറഞ്ഞിട്ടുള്ള ഗിയർ ഓയിൽ നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു ക്യാൻ ഉണ്ടെങ്കിൽ ഒരു 50 ml അല്ലെങ്കിൽ ഒരു 100 ml ഓയിൽ എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്യാൻ പറ്റും. ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം ഓയിൽ അതിൽ കൂടെ തിരികെ വരുന്നുണ്ടോയെന്ന്. കാരണം ഇത് 50 ml ഫുള്ളായി കഴിയുമ്പോഴാണ് തിരികെ ഓയിൽ വരുന്നത്. സോ അങ്ങനെ തിരികെ ഓയിൽ വന്നിട്ട് വരുന്ന സമയത്ത് നമ്മളിത് ടൈറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വണ്ടിയിൽ ഗിയർ ഓയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഗിയർ ഓയിൽ മാറേണ്ടതെന്നുള്ളത്. നോർമലി കമ്പനി പറയുന്നത് നമ്മുടെ എഞ്ചിൻ ഓയിൽ തന്നെ ഒരു 50 ml ഇതിൽ ഒഴിച്ചാൽ മതി എന്നാണ് പറയുന്നത്, ഓരോ രണ്ടാമത്തെ തവണ അല്ലെങ്കിൽ ഒരു 6000-8000 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ. പക്ഷേ ഇത് അറിയാത്തതും ചെയ്യാത്തവരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. നമ്മളിപ്പോൾ ആവറേജ് യൂസ് ആണെങ്കിൽ എഞ്ചിൻ ഓയിൽ മാത്രം ഇതിനകത്തിൽ ഒഴിച്ചാൽ മതി. പക്ഷേ അത്യാവശ്യം ഹെവി യൂസ് ലോങ് പോകുന്നവർ, എപ്പോഴും ഡബിളായിട്ടൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിയർ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് കുറച്ചുകൂടെ നല്ലൊരു പെർഫോമൻസ് കിട്ടും. അപ്പോൾ എന്തായാലും ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് കരുതുകയാണ്. ഇതുവരെ വാച്ച് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു.